മലയാളികൾ കേരളപ്പിറവി ആഘോഷിക്കുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ ആഘോഷപൂർവ്വം ഹാലോവിൻ ദിനം കൊണ്ടാടുകയാണ്. ക്രിസ്തുമത വിശ്വാസമനുസരിച്ച് സകല വിശുദ്ധരുടെയും തിരുനാളിൻ്റെ തലേന്നാണ് ഹാലോവിൻ ആഘോഷം. ന്യൂസിലൻഡിൽ കോവിഡ് വ്യാപനത്തിന് ശേഷം വിപുലമായി നടന്ന ആഘോഷം കൂടിയായി മാറുകയാണ് ഹാലോവിൻ ദിനാഘോഷങ്ങൾ. ന്യൂസിലൻഡിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ഷംറിൻ അൻവർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. സകല വിശുദ്ധരുടെയും രാത്രി എന്നർത്ഥമുള്ള ഹാലോവിൻ എന്ന പദം ഉത്ഭവിക്കുന്നത് 1745-ലാണ്. അയർലൻഡിലെ സമയൻ ജനതയുടെ കെൽത്തിക് എന്ന ഉത്സവത്തിൽ നിന്നാണ് ഹാലോവിൻ സംസ്കാരം രൂപപ്പെടുന്നത്. വെളിച്ചത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വിളവെടുപ്പ് ഉത്സവത്തിന് ശേഷം വരുന്ന ഇരുട്ടുമൂടിയ ശൈത്യകാലത്തെ സൂചിപ്പിക്കുന്നത് കൂടിയായിരുന്നു കെൽത്തിക് ഉത്സവം. എന്നാൽ അന്നേ ദിവസം മരിച്ചുപോയവരും ജീവിച്ചിരിക്കുന്നവരും തമ്മിലുള്ള നേർത്തരേഖ പതിയെ ഇല്ലാതായി പരേതാത്മാക്കളുമായി തങ്ങൾക്ക് സംവദിക്കാൻ കഴിയുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചു പോന്നിരുന്നു. അമേരിക്കയിലും യൂറോപ്പിലും ന്യൂസിലാൻഡിലുമെല്ലാം ഒഴിച്ചുകൂടാൻ കഴിയാത്ത ആഘോഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഹാലോവീൻ. ഇന്നത്തെ രാത്രി ന്യൂസിലാൻഡിലെ തെരുവോരങ്ങളെല്ലാം ഹാലോവീൻ ലഹരിയിൽ മതിമറന്നിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രായഭേദമന്യേ ഭയം അങ്കുരിപ്പിക്കുന്ന വേഷഭൂഷാദികൾ അണിഞ്ഞാണ് ഹാലോവീൻ ആരാധകർ നഗരപര്യടനം നടത്തുന്നത്. കുട്ടികൾ വേഷപ്രച്ഛന്നരായിക്കൊണ്ട് വീട് വീടാന്തരം നടന്ന് മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും പരസ്പരം കൈമാറുന്നതും ഹാലോവിൻ ഉത്സവത്തിന്റെ മറ്റൊരു രസക്കാഴ്ചയാണ്. വീടുകളിൽ മാത്രമല്ല നഴ്സറി സ്കൂളുകളിലും ഓഫീസുകളിലും വരെ ഹാലോവിൻ ആഘോഷ പരിപാടികൾ പൊടിപൊടിക്കുകയാണ്. പരേതാത്മാക്കളുടെ വരവറിയിക്കുന്ന ഹാലോവിൻ എന്ന ഉത്സവം അത്രമേൽ ന്യൂസിലാൻഡുകാരുടെ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ന്യൂസിലാൻഡ്